എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജീഷ് ഗോവിന്ദൻ. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിനടുത്തേക്കാണ്. പയ്യാമ്പലം ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് നേരെ കുറച്ച് മുന്നോട്ടേക്ക് നടന്നാൽ പള്ളിയാമൂല എന്നൊരു സ്ഥലത്തേക്ക് എത്തും. ഇതാ ഞാനിപ്പോൾ പള്ളിയാമൂലയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഞാൻ എൻ്റെ ബൈക്ക് പാർക്ക് ചെയ്തു. റൈറ്റ് സൈഡിലായിട്ട് ഒരു തട്ടുകട നിങ്ങൾക്ക് കാണാം. ബോട്ട് തട്ടുകട എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്താ ഇങ്ങനെ ഒരു പേര് എന്ന്. വെറൈറ്റി നെയിം അല്ലേ? ശരിക്കും ഒരു തോണിയിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്. ഈ കുക്കിംഗ് ഒക്കെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്. കണ്ടില്ലേ? കല്ലുമ്മക്കായ ഉണ്ടാക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ കഴിക്കണം എന്ന് തോന്നും. കണ്ടില്ലേ? ഇങ്ങനെ മുരിഞ്ഞു വരികയാണ്. ടൈം എടുക്കും. കുറേ സമയം ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കാൻ വന്നു കഴിഞ്ഞാൽ. കണ്ണൂരുകാരുടെ ഒരു പ്രിയപ്പെട്ട വിഭവമാണ് കല്ലുമ്മക്കായ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ വന്ന് ഓർഡർ ചെയ്ത് ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ആക്ച്വലി തിരക്കിങ്ങനെ തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നല്ല തിരക്കാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ 4 മണി ആവുന്നതേ ഉള്ളൂ. വൈകിട്ട് നല്ല തിരക്കാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ ഐറ്റംസൊക്കെ നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ടാക്കി അപ്പോൾ തന്നെ സെർവ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്നു എന്ന് വേണം കരുതാൻ. നിങ്ങൾ ഇതിൻ്റെ കൂടെ പിന്നെ കല്ലുമ്മക്കായൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇതെന്താ മനസ്സിലായോ? ഇതിൻ്റെ പേരാണ് പുതിനക്കട്ടൻ. ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള വിഭവമാണ്. അപ്പോൾ ഒരു കട്ടൻ ചായ, പുതിനയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കട്ടൻ ചായയാണ്. അതിപ്പോൾ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുടങ്ങിയതേ ഉള്ളൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം കഴിയും എല്ലാം റെഡിയാവാൻ വേണ്ടിയിട്ട്. കല്ലുമ്മക്കായ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഇത് നിങ്ങൾ കണ്ടില്ലേ? മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ആവശ്യത്തിന് എടുത്തിട്ട് പൊരിച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടാണ് അവരിവിടെ നിൽക്കുന്നുള്ളത്. ഇതെന്താണ്? ഇത് ചിക്കൻ പാർട്സ് അല്ലേ? മട്ടൻ പാർട്സ് അല്ലേ? ഈ ഐറ്റംസ് ഒക്കെ പുട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. പുട്ടും ബീഫും എങ്ങനെയാണ്? അതിൻ്റെ റേറ്റ് 90 അല്ലേ? പിന്നെ ചിക്കൻ പാർട്സും പുട്ടും 70 അല്ലേ? ഓക്കെ. മട്ടൻ പാർട്സും പുട്ടും 80. ഓക്കെ. കല്ലുമ്മക്കായി 15 അല്ലേ പറഞ്ഞേ? മറ്റേ ഇത് ചിക്കൻ പോണ്ട 10. ബാക്കിയെല്ലാം 10ആണ്. ഇവിടത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. പ്രത്യേകിച്ചും കടലിൻ്റെ തീരത്താകുന്ന സമയത്ത് അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ ഉണ്ടാവും. അപ്പം കടലിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് പിന്നെ തെങ്ങുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അതൊക്കെ കാണാനും നല്ല കൗതുകമാണ്. ശരിക്കും ആ തോണിയൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മുടെ പിന്നെ കട്ടൻ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നല്ല പുതിന കട്ടനൊക്കെ കുടിച്ചുകൊണ്ട് ഇതാ കടലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. എന്ത് രസമായിരിക്കും അല്ലേ വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾ ആസ്വദിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു പിന്നെ തട്ടുകട പരിചയപ്പെടുത്തി തന്നത്. ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്യുന്ന ഐറ്റം എന്താണെന്നറിയോ? ഒരു വെറൈറ്റി ഐറ്റമാണ് ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നെയ്പ്പത്തിരിയാണ്. ഇതിൻ്റെ കൂടെ വേറൊരു ഐറ്റം കൂടെ ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്. ഇതിനെ ഇടിമുട്ട എന്നാണ് പേര്. ഞാൻ ഈ പേര് കേൾക്കുമ്പോൾ ആദ്യം ചെറുതായിട്ടൊന്ന് പേടിച്ച്, പക്ഷേ അവർ പറഞ്ഞു പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ പേര് മാത്രമാണ്. പിന്നെ ഇതിൻ്റെ ആക്ച്വൽ നെയിം സുനാമി എന്നായിരുന്നു പോലും. ഇപ്പോൾ അതിനെ പേര് മാറ്റി ഇടിമുട്ട എന്നാക്കിയെന്നാണ് ഇവർ പറഞ്ഞത്. ഇനി എങ്ങനെയുണ്ട് ഇടിമുട്ട എന്ന് നോക്കണം. ഞാൻ ആക്ച്വലി ഇത് രണ്ടും കൂടെ ഒന്നിച്ചാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഈ നെയ്പ്പത്തിരിയും ഒരു ഇടിമുട്ടയും ഇങ്ങനെ വെച്ചിട്ട് ഒന്നിച്ചിട്ട് പിന്നെ കഴിച്ചു നോക്കട്ടെ. സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്ന പോലെ കഴിച്ചു നോക്കട്ടെ. എനിക്ക് തോന്നുന്നു ഇതൊരു നല്ല കോമ്പിനേഷൻ ആയിരിക്കും എന്ന്. അപ്പം ഇത് രണ്ടും കൂടെ ഇങ്ങനെ എടുത്ത് പിന്നെ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് കഴിച്ച് നോക്കട്ടെ എന്തായിരിക്കും ടേസ്റ്റ് എന്ന്. ഞാനൊരു പുതിയ കോമ്പിനേഷൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ് എന്തായാലും. ഈ ഇടിമുട്ട എന്ന് പറഞ്ഞത് കോഴിമുട്ട തന്നെയാണ്. കോഴിമുട്ട നല്ല മസാലയൊക്കെ വെച്ച് പൊരിച്ചെടുത്താണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഈ ഒരു കോമ്പിനേഷൻ സൂപ്പറാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് എങ്ങനെ ഉണ്ടാവുമെന്ന്. സംഭവം പൊളിയാണ്, പൊളി ടേസ്റ്റ്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ പയ്യാമ്പലം ബീച്ചിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കറങ്ങാതെ ഈ പള്ളിയാമൂല ഭാഗത്തേക്ക് വരിക. എന്നിട്ട് ഇതാ ഇവിടുത്തെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷെ കൂടുതൽ ആളുകൾക്കും ഇത് അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്തി തന്നത്. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. ബൈ.